ഇത് ആറന്മുള ക്ഷേത്രം. ഈ ഇത്രയും ഹൈറ്റുള്ള ഈ ക്ഷേത്രത്തിന്റെ 4 പടി കൂടെ മുങ്ങാനുണ്ടായിരുന്നുള്ളൂ. അത്രയും ലെവലിൽ വെള്ളം വന്നു. ഇനി പ്രളയ സമയത്തെ വിഷ്വൽ കാണാം. അമ്പലത്തിന്റെ ഓക്കെ, 2006 ശേഷം ആദ്യമായി നടക്കുന്ന ഏറ്റവും വലിയ ജലപ്രളയമാണ് ഇവിടെ നടക്കുന്നത്. 2002, 2006 നടന്ന ഏറ്റവും വലിയ ജലപ്രളയത്തിന് ശേഷം അടുത്തതായി നടക്കുന്ന ഏറ്റവും വലിയ ജലപ്രളയമാണ്. ജനങ്ങൾ അങ്ങേയറ്റം ദുരിതത്തിൽ, അങ്ങേയറ്റം ആശങ്കാജനകമായി നിൽക്കുന്ന ഒരു സമയമാണ്. ഈ ജലപ്രളയം ഒരു പരിധിവരെ അവസാനിച്ചില്ലെങ്കിൽ ഞങ്ങൾ നാട് വിട്ട് എങ്ങോട്ട് പോകണമെന്ന് തന്നെ ഞങ്ങൾക്കറിയില്ല. ആ രീതിയിലാണ് തിരുവാറന്മുള ക്ഷേത്രത്തിൻ്റെ തിരുസന്നിധിയിൽ ഇന്ന് ഈ താണ്ഡവം ആടിക്കൊണ്ടിരിക്കുന്ന ജലപ്രളയം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ഇതിപ്പോൾ അമ്പലത്തിന്റെ അടുത്തുള്ള വിഷ്വലാണ്. അമ്പലം ഒരു 18 അടി ഹൈറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഒരു 4-5 പടി ബാക്കി നിൽക്കുന്ന രീതിയിൽ വെള്ളത്തിന്റെ ലെവൽ വന്നായിരുന്നു. ഇതിപ്പോൾ അമ്പലത്തിന്റെ ദൂരെ നിന്നുള്ള ഒരു ഫോട്ടോ ആണ്. അപ്പോൾ അമ്പലത്തിന്റെ ഫ്രണ്ടിലായിട്ട് ബോട്ട് കൊണ്ട് നിർത്തിയിരിക്കുന്നത് കാണാമല്ലോ. ഇത് അമ്പലത്തിന്റെ കിഴക്കേ നടയുടെ വിഷ്വലാണിത്. ഇത് അമ്പലത്തിനകത്തു നിന്നുള്ള വ്യൂ ആണ്. ഇത് ആറന്മുള ഐക്കര ജംഗ്ഷൻ അടുത്തുള്ള പെട്രോൾ പമ്പാണ്. ഇത് പ്രളയ സമയത്തെ വിഷ്വലാണ്, പെട്രോൾ പമ്പും അതിനടുത്തുള്ള സ്ഥലങ്ങളുടെ. വർഷകാല ശ്യാമഭൈരവി കോലമുറയുമ്പോൾ ഞെട്ടി വീണു ജ്വലിച്ച മിന്നൽ ചുരിക വീശുമ്പോൾ ഇളകിയാടിപ്പുറം മുടിച്ച കണ്ണകി പെണ്ണായി കാറ്റ് കരയെ കോർത്തു പല്ലിൽ ഞെരിച്ചമർത്തുമ്പോൾ മഹാനടന രൗദ്രഭീകര മേഘഗർജന സമേതയായി വയലുവഴികളിലലറി ജീവനുലച്ചുപായും ഉന്മദം. അന്നു പമ്പ പേടി തോന്നും സർപ്പസൗന്ദര്യം. അന്നു പമ്പ പേടി തോന്നും സർപ്പസൗന്ദര്യം. ഇത് ഐക്കര ജംഗ്ഷനാണ്. ഇവിടെ എല്ലാം ഒരു നില മുങ്ങുന്ന രീതിയിൽ വെള്ളം വന്നിട്ടുണ്ട്. ഈ ഐക്കര ജംഗ്ഷന്റെ ഇപ്പോഴുള്ള വിഷ്വൽസും അതേപോലെ തന്നെ പ്രളയ സമയത്തെ വിഷ്വൽസും കൂടെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ എത്ര ലെവൽ വരെയാണ് വെള്ളം വന്നതെന്ന്. അപ്പോൾ അതിന്റെ ബാക്കിയായിട്ടുള്ള അവസ്ഥകളും ഒക്കെയാണ് നമ്മൾ പിന്നീട് കാണുന്നത്. കാറ്റ് കരയെ കോർത്തു പല്ലിൽ ഞെരിച്ചമർത്തുമ്പോൾ മഹാനടന രൗദ്രഭീകര മേഘഗർജന സമേതയായി വയലുവഴികളിലലറി ജീവനുലച്ചുപായും ഉന്മദം. അന്നു പമ്പ പേടി തോന്നും സർപ്പസൗന്ദര്യം. നാലുനാളിൽ സൗമ്യയായി രാഗലോലയായി സൂര്യഹൃദയം നെഞ്ചിലേറ്റിയ പ്രേമഭിക്ഷുകയായി. സൂര്യഹൃദയം നെഞ്ചിലേറ്റിയ പ്രേമഭിക്ഷുകയായി ഈശ്വരൻ ഉലാത്തുവാൻ വരും മണൽ വിശാലതയിൽ. ഈശ്വരൻ ഉലാത്തുവാൻ വരും മണൽ വിശാലതയിൽ. തൊട്ടുഴിഞ്ഞ് ജീവിതം പോൽ പമ്പയൊഴുകുന്നു. തൊട്ടുഴിഞ്ഞ് ജീവിതം പോൽ പമ്പയൊഴുകുന്നു. ഇത് ആറന്മുള പോലീസ് സ്റ്റേഷനാണ്. പോലീസ് സ്റ്റേഷന്റെ ഒരു നില ഫുള്ള് മുങ്ങിയായിരുന്നു. ഇത് ആറന്മുള സത്രം എന്നറിയപ്പെടുന്ന PWD റെസ്റ്റ് ഹൗസും അതിൻ്റെ പരിസരത്തു നിന്നുള്ള വിഷ്വൽസ് ആണ്. ഈ കടവിലാണ് ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയുടെ ഫിനിഷിംഗ് പോയിന്റ്. ഇത് അമ്പലത്തിന്റെ പടിഞ്ഞാറേ നടയിലേക്കുള്ള വഴിയാണ്. ഇതിന്റെ ആർച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും വെള്ളം എത്രത്തോളം വന്നിരുന്നു എന്ന്.
ഇതെല്ലാം സത്രക്കടവിന് പരിസരത്തു നിന്നുള്ള വിഷ്വൽസ് ആണ്. ഇത് ആറന്മുള തറൈ ജംഗ്ഷൻ ആണ്. സിൻഡിക്കേറ്റ് ബാങ്കിന്റെ ആ ഒരു ബോർഡ് കാണുന്നില്ല, ഏകദേശം ആ ബോർഡിന്റെ താഴെ വരെ വെള്ളം ഉണ്ടായിരുന്നു. ഇത് പ്രളയം കഴിഞ്ഞതിന് ശേഷം തൊട്ടടുത്ത ദിവസങ്ങളിലുള്ള ആറന്മുളയിൽ നിന്നുള്ള വിഷ്വൽസ് ആണ്. ഇത് ഏകദേശം ആറന്മുള തറയിൽ ജംഗ്ഷൻ മുതൽ ഐക്യര ജംഗ്ഷൻ്റെ പരിസരം വരെ വരുന്ന വിഷ്വൽസ് ആണ്. ഈ വിഷ്വൽസ് ഒന്നും അത്ര പെർഫെക്റ്റ് അല്ല. ആ ഒരു സാഹചര്യത്തിൽ പറ്റുന്ന രീതിയിൽ എടുത്ത വീഡിയോസും ഫോട്ടോസും ഒക്കെയാണ്. അപ്പോൾ അത് നമുക്ക് എഡിറ്റ് ചെയ്യാതെ തന്നെ ഞങ്ങൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. ഈ വിഷ്വൽസിൻ്റെ ക്ലാരിറ്റിയും ക്വാളിറ്റിയും ഒന്നും വലിയ ശ്രദ്ധിക്കാതെ നിങ്ങൾ ഈ വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. വെള്ളം താന്നു കഴിഞ്ഞപ്പോൾ ഉള്ളൊരവസ്ഥയാണ് ഇത്. ഫുള്ള് ചള്ളയൊക്കെ ആയിട്ട് പിന്നാണെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് തെന്നുന്ന രീതിയിൽ നടക്കാനേ പറ്റത്തില്ലായിരുന്നു അതുവഴി കൂടെ ഒന്നും. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ഇത് എൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. ഈ ചള്ളയെല്ലാം ഒന്ന് ക്ലിയർ ചെയ്തെടുക്കാൻ നമ്മൾ കുറേ ദിവസം എടുത്തു. ഇതൊന്ന് ഉണങ്ങി കഴിയുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര പൊടിയായിരിക്കും. വീണ്ടും മഴ പെയ്യുമ്പോൾ വീണ്ടും ഇതേ അവസ്ഥ തന്നെയാണ്. ഇതെല്ലാം ക്ലീൻ ചെയ്ത് റോഡൊക്കെ പഴയ ഒരു അവസ്ഥയിലേക്ക് എത്താൻ കുറേ മാസങ്ങൾ തന്നെ എടുത്തു. പിടിച്ചോ